ഹലോ വെൽക്കം ബാക്ക് ടു എ സെഡ് വ്ളോഗ് ഗൈസ്. ഇപ്പോൾ ഞാനുള്ളത് നെല്ലിയാമ്പതി യാത്രയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. അടിപൊളിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 6 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 7:30 കഴിഞ്ഞ് ഇവിടെ എത്താൻ. ആലത്തൂരിൽ നിന്ന് അധികം ദൂരമില്ല, നെന്മാറ റൂട്ടാണ്. അപ്പോൾ പോണ റൂട്ടിലാണ്. അപ്പോൾ നല്ല നല്ല വ്യൂസ് ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതൊരു ഡാം ആട്ടോ. ഇതിൻ്റെ മേലൊക്കെ നമ്മൾ ഇങ്ങനെ കയറണം. ഇവിടെ തന്നെ അടിപൊളി വ്യൂ ആണ്. നമുക്ക് പോകേണ്ട റൂട്ട് ഈ റൂട്ടാണ്. നമ്മൾ ഒരുപാട് ദൂരം ഇങ്ങനെ മേലേക്ക് കയറിക്കൊണ്ടേയിരിക്കട്ടോ. ചെക്ക് പോസ്റ്റ് ഉണ്ട്, 5 മണിക്കുള്ളിൽ തിരിച്ചു വരണം. കയറുമ്പോൾ നല്ല നല്ല വ്യൂ ആണ്. തണമൊക്കെ അടിക്കുന്നുണ്ട്, നല്ല രസമായിട്ടാണ്. കണ്ട ഇനിയുണ്ട് കുറച്ച് ദൂരം കൂടി. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് വ്യൂ കാണാം. നമ്മൾ അടി ആ തറ്റത്തു നിന്നാണ് ഈ അറ്റത്തേക്ക് നമ്മൾ കയറി കാണിക്കാം. ചെറിയ റോഡാണ്, എന്താ അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് എത്തി. നല്ല രസമല്ലേ കാണാൻ. ഇനി നമുക്ക് കുറച്ചുകൂടി പോകാനുണ്ട് അങ്ങോട്ട്. അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതി എത്തിയിരിക്കുന്നത്. ഇവിടെ കാപ്പിത്തോട്ടം കുറേ കണ്ട് മേലക്ക് വന്നിട്ടോ. ഇനിയും പോകണം അങ്ങോട്ട്. അവിടെ ഇവരെ ടൗണ് എടുക്കണം. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി എത്തിക്കട്ടാ. കുറേ കടകളുണ്ട്. ഞാൻ കപ്പ മീൻ കറി കട്ടൻ ചായയും നല്ല ടേസ്റ്റ് ആയിരിക്കും. എത്തിയിട്ടില്ല, വന്നാൽ കഴിക്കണം. ഇതിൻ്റെ നെല്ലിയമ്പതിൻ്റെ അപ്പുറത്ത് പൊള്ളാച്ചി കേട്ടാ തമിഴ്നാട്. നമ്മളെ കപ്പ മീൻകറിയും ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു കട്ടൻ ചായ ഉണ്ട്. കഴിച്ചിട്ട് ഇനി ബാക്കി വീഡിയോ. നെല്ലിയാമ്പതിയുടെ ഏകദേശം അടുത്തെത്തി. അതൊക്കെ തന്നെ നെല്ലിയാമ്പതി ടൗണ് മൊത്തം. ഇതിൻ്റെ ഉള്ളിൽ 4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ ഗ്രീൻ ഫാം പറഞ്ഞൊരു സംഭവമുണ്ട്. എൻ്റെ അപ്പുറത്താണ് തമിഴ്നാട്. പിന്നെ ഫുൾ ഫോറസ്റ്റാണ്. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ പേരും അഡ്രസ്സും, അഡ്രസ്സ് വെച്ചാൽ വണ്ടി നമ്പറും, എത്ര ആളെ കൂടുതൽ ഇതാക്കണം എഴുതി വെച്ചാൽ മതി. കാപ്പിത്തോട്ടം ഉണ്ട്, നമുക്ക് പോയി കാണാം. കുറകന്മാരുണ്ട് കുറേ. നമ്മൾ വഴി തെറ്റിട്ടാ നേരെ ഗ്രീൻ ലാൻഡ് പറഞ്ഞൊരു ഫാമിലേക്ക് എത്തി. കുറേ താറാവുണ്ട്. അപ്പം മൊത്തം ഈ ഫാം തന്നെയാണ്. ആ കാപ്പിത്തോട്ടം കുറേ കാണാം. പശുക്കളാണ്. നമ്മൾ അവിടുന്ന് ഫാമിൽ നിന്നൊക്കെ എങ്ങനെ കറങ്ങി വന്നാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ തോന്നുന്നു. താമസക്കാരൊക്കെ ഉണ്ട്, കുറേ ഗസ്റ്റുകൾ വന്നിട്ട്. അവിടെ ടെൻറ്റിൻ്റെ അവിടെ വ്യൂ പോയിൻറ്റ് ചെറുതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒക്കെ തല തിരിഞ്ഞാലൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ കുറേ കാപ്പി തോട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കാണാം വലിയ തണമൊന്നുമില്ല. വണ്ടി ഓടിക്കുമ്പോൾ കാറ്റ് വീശുമ്പോൾ തണുത്, ഭയങ്കര രസമാണ്. ഫുള്ള് കാടായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ മൊത്തം കറങ്ങുന്ന ആരും ഇല്ലട്ടെ. ഭയങ്കര പീസ്ഫുൾ ആണ്. എന്താ പറയുക, രസം നോക്ക. നമ്മൾ പോയി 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 ഇവിടെ എങ്ങനെയൊക്കെ കറങ്ങിയിട്ട് ഇത് ഏതൊക്കെ സ്ഥലത്ത് നമ്മൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇതെവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇത് ബോട്ടാ. ഇതവിടെ മല കാണാണ്ട് എവിടെ വ്യൂ പോയിന്റ് പിടുത്തല്ല. അയ്യോ രസട്ടെ. പക്ഷെ ആൾക്കാരൊന്നും ഇല്ലട്ടെ ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ ഒരു അംഗൻവാടി ഒക്കെ ഉണ്ട്. അതെന്താ ഒരു ഫാക്ടറി ആവുന്നു. എന്താ അവസ്ഥ ആവോ. ഒടുവിൽ നമ്മളിവിടെ എത്തിട്ടോ. നമ്മൾ വന്ന വഴി തെറ്റി വന്ന തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ഇങ്ങോട്ടുള്ള കട്ട് ഉണ്ടല്ലോ, ഇങ്ങോട്ട് KSRTC സർവീസും ഒക്കെ ഉണ്ട് കേട്ടോ. പാർക്കിംഗ് ഫീസ് 10 രൂപ ട്യൂബിൻ്റെ. കാറിന് 10-20 അറിയില്ല. വ്യൂ പോയിന്റ് കാണാം. ആ ഭാഗത്താണ് വ്യൂ പോയിന്റ് കേട്ടോ. എന്തായാലും പോയോക്കിട്ട് വരാം. അവിടെ കുറേ കാപ്പിത്തോട്ടമുണ്ട്. ഫോർ മാസ്റ്റ് സന്ദർശകരുടെ ശ്രദ്ധക്ക് വാഹനം കയറി വന്ന് വയിൽ കൂടി ഇറങ്ങി പോകരുത്. വൺ വേ നിയമം പാലിക്കുക. കുറേ നിബന്ധനകളും എടുത്തോ. 12 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങോട്ട് വരിക. അടിപൊളി രസമാണ്, നല്ല ഭംഗിയാണ്. അട്ട വഴി ഈ വഴി കൂടെ നേരെ പോയാൽ വ്യൂ പോയിന്റ് എത്തും. എന്തായാലും നമുക്ക് പോയേക്കാം. ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വിസിറ്റിംഗ് ടൈം 8 മണി മുതൽ 6 മണി വരെ കേട്ടോ. ഇവിടെ രാവിലെ 8 to വൈകിട്ട് 6. 5 മണിക്ക് മുന്നേ ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അവസ്ഥ. നമ്മളിപ്പോൾ 9:30 കഴിഞ്ഞിട്ടാ ടൈം. തണമൊന്നുമില്ല, ചൂട് അറിയുന്നില്ല. ഫുള്ള് മരങ്ങളായിരുന്നു. നല്ല രസമാണ്.
നെല്ലിയാമ്പതി വ്യൂ പോയിന്റ് എത്തി മക്കളെ. ഓന്റെ പൊന്നോ രസമുണ്ടോ? മക്കളെ ഇതാണ് വ്യൂ പോയിന്റ്, ഇതിന്റെ പേരാണ് സീതാർ വ്യൂ പോയിന്റ്. കുരങ്ങന്മാരുണ്ട്, കുറെ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ. എന്റെ രസം എന്നറിയോ, മാരെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, കുറെ ആൾക്കാരാ വ്ളോഗിലൊക്കെ. ഇതാണ് അപ്പൊ വ്യൂ പോയിന്റ്, അടിപൊളിട്ട്. എന്ത് രസമെന്നറിയോ, ഓ തല്ലൂടും തല്ലൂടും. അതാ പോണാ പോണാ പോണ. ഏ മക്കളെ, നമ്മൾ തിരിച്ചു പോവാണ്. എന്താ ഫുള്ള് കാട്ടു പറഞ്ഞ്, അതിന്റെ കുടുംബം ഒരുപാട് കാട്ടു പറഞ്ഞിട്ടാ, അതിന്റെ കുട്ടികളൊക്കെ ഉണ്ട്. ഇതാണ് കാട്ടു പൊന്നി. വേറെ നമുക്കൊരു കുത്ത് കിട്ടി കഴിഞ്ഞിട്ടാ ഞാൻ ആദ്യം പോത്താ വിചാരിച്ചേ. കാട്ടു പൊന്നിയാണ്. പോണോക്കാ പോണോക്കാ. അതാ ഒന്ന് തല്ലൂരുണ്ട്, അവിടെ ഒന്ന് തല്ലൂരുണ്ട്. രണ്ടും ചെറുത്. അതാ തല്ലൂർ നോക്ക. ഓ മക്കളെ, നമ്മൾ അവിടുന്ന് വേറെ റൂട്ടാട്ടോ. കേശവമ്പാറ പിന്നെ വേറൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് ഈ ഭാഗത്ത്. മഞ്ഞൊക്കെ മൂടുണ്ട് ഇവിടെ. പൈസ കൊടുക്കണം തോന്നുന്നു, പക്ഷേ ഈ റൂട്ടില് ബൈക്ക് തന്നെ പോകുന്നില്ല. അങ്ങനെ റോഡ് കാണാണ്ട് അവിടെ ടിക്കറ്റ് കൗണ്ടർ കണ്ടു. പിന്നെ ബാക്കിൽ നേരെ അങ്ങോട്ട് പോയാലും എത്തണോ ഗൈസ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം തിരിച്ചു വന്ന്. ഇതൊക്കെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ്. വൺ ഡേ ട്രിപ്പൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നെല്ലിയാമ്പതി നല്ല വൈബ് സ്ഥലമാണ്. രാവിലെ പോകണം, എന്നാലാണ് കുറച്ച് തണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു ഏരിയയിൽ മാത്രം തണവുള്ളൂ. പിന്നെ അവിടെ നിന്ന് അടിയിലേക്ക് നെന്മാറ പാലക്കാട് ഇങ്ങോട്ട് വന്ന് ആലത്തൂർക്കൊക്കെ സൈഡിലേക്കൊക്കെ വന്ന് ഭയങ്കര ചൂടാണ്. അപ്പോൾ രാവിലെ പോകാൻ തന്നെ പിന്നെ മഴക്കാലത്തു അപ്പോൾ നല്ല അടിപൊളിയാവും. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല വ്ളോഗായിട്ട് വീണ്ടും എന്നെ വരെ. സൈനിങ് ഔട്ട് ആസ് എ വ്ളോഗ്.